गणानां त्वां गणपतिं हवामहे कविं कवीनामुपमश्रवस्तमं ज्येष्ठराजं ब्रह्मणां ब्रह्मणस्पदान शृण्वन्नोदिभिः सीदसाधनं प्रणो देवी सरस्वती वाच्येभिर्वाचिनेवदे दीनामवित्रवधु श्रीगणेशाय नमः श्री सरस्वत्यै नमः श्री गुरुभ्यो नमः हरि ओम। मध्यमचरितम् द्वितीयो अध्याय रण्डाम अध्याय मध्यमचरितस्य विष्णुहृषि महालक्ष्मीदेवता उष्णिक्चन्द शाकम्भरी शक्ति दुर्गा बीजं वायु तत्त्वं यजुर्वेदस्वरूपं महालक्ष्मी प्रीत्यर्थे अर्थार्थे जपे विनियोगम् ध्यानम् अक्षसृक्परशृङ्गदेषु कुलिशं पद्मं धनुकुण्डिकां दण्डं शक्तिमसिं च चर्मजलजं घण्टां सुराभाजनम् शूलं पाशसुदर्शने च दधतीं हस्तै प्रवाणप्रभा सेवे सैरिभमर्दिनीमिह महालक्ष्मीं सरोजस्थितां अक्षमाल परशु गद शरम कुलिशं पद्मं चापं जलपात्रं दंड शक्ति वाल परिज शंख मणि सुरा पात्रं शूलं कयर सुदर्शन चक्रं एन्निव कैकलिल धरिक्कुन्नवळुम पविष निरमुळ्ळवळुम महिषासुरने कोल्लुन्नवळुम तामरयिल इरिक्कुन्नवळुमाय महालक्ष्मीये ज्ञान वंदिक्कुन्नु। ओम ह्रीं ऋषिर्वाच देवासुरमपूज्युद्धं पूर्णमब्दशतं पुरा महिषेसुराणामधिपे देवानां च പുരന്തരെ പണ്ട് ദേവേന്ദ്രൻ ദേവന്മാർക്കധിപനും മഹിഷാസുരൻ അസുരന്മാർക്കധിപനും ആയിരുന്ന കാലത്ത് ദേവന്മാരും അസുരന്മാരും തമ്മിൽ 100 വർഷം നീണ്ടുനിന്ന ഒരു യുദ്ധമുണ്ടായി. തത്രാസുരൈർ മഹാവീര്യർ ദേവസൈന്യം പരാജിതം ജിത്വാ ച സകലാൻ ദേവാൻ ഇന്ദ്രോപൂന്മഹിഷാസുരം പരാക്രമികളായ അസുരന്മാർ ആ യുദ്ധത്തിൽ ദേവന്മാരെ പരാജയപ്പെടുത്തി മഹിഷാസുരൻ എല്ലാ ദേവന്മാരെയും ജയിച്ച് സ്വയം ഇന്ദ്രനായി തീർന്നു. തഥ പരാജിത ദേവ പത്മയോനിം പ്രജാപതിം പുരസ്കൃത്യ ഗദാസ്തത്ര യത്രേശ ഗരുഡധ്വജം പരാജയപ്പെട്ട ദേവന്മാർ ബ്രഹ്മാവിനെ നേതാവാക്കി പരമശിവനും വിഷ്ണുവും വാണരുളുന്ന സ്ഥലത്തേക്ക് പോയി. യഥാവൃത്തം തയോസ്തദ്വൻ മഹിഷാസുരചേഷ്ടിതം ത്രിദശ കഥയാം ആസുർദേവാഭി ഭവവിസ്തരം ദേവന്മാർ മഹിഷാസുരന്റെ പ്രവൃത്തികളെയും ദേവന്മാർക്കുണ്ടായ തോൽവിയെയും കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും മഹാവിഷ്ണുവിനോടും പരമശിവനോടും പറഞ്ഞു. സൂര്യേന്ദ്രാജ്ഞാനിലേന്ദൂനാം യമസ്യ വരുണസ്യ ച അന്യേഷാം ചാധികാരാൻ സ സ്വയമേവാധിതിഷ്ഠതി സൂര്യൻ ഇന്ദ്രൻ അഗ്നി വായു ചന്ദ്രൻ വരുണൻ യമൻ തുടങ്ങിയ എല്ലാ ദേവന്മാരുടെയും അധികാരങ്ങളെ മഹിഷാസുരൻ സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്. സ്വർഗാൻ നിരാകൃത സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യ മഹിഷേണ ദുരാത്മന ദേവഗണങ്ങളെയെല്ലാം മഹിഷാസുരൻ സ്വർഗത്തിൽ നിന്ന് ഇറക്കിവിട്ടതുകൊണ്ട്
അവർ മനുഷ്യരെ പോലെ ഭൂലോകത്ത് അലഞ്ഞു തിരിയുകയാണ്. ഏതദ്വാ കഥിതം സർവമമരാരി വിചേഷ്ടിതം ശരണം ച പ്രപന്നാസ്മോ വദസ്തസ്യ വിചിന്ത്യതാം. ഞങ്ങൾക്കെതിരെയുള്ള മഹിഷാസുരന്റെ പ്രവൃത്തികളെല്ലാം നിങ്ങളെ ഉണർത്തിച്ചു കഴിഞ്ഞു. ഞങ്ങൾ എല്ലാവരും അവിടുത്തെ ശരണമടയുകയാണ്. അയാളെ എങ്ങനെ വധിക്കാം എന്ന് ചിന്തിച്ചാലും ഇഥം നിശമ്യ ദേവാനാം ബജാംസി മധുസൂദന ചകാര കോപം ശംഭൂശ്ച ഭ്രൂകുടിലാനനോ. ഇപ്രകാരം ദേവന്മാരുടെ വാക്കുകൾ കേട്ട് മഹാവിഷ്ണുവും പരമശിവനും വളരെ കോപിഷ്ടരായി. കോപത്താൽ വളഞ്ഞ പുരികക്കൊടികൾ കൊണ്ട് മുഖം ഭയങ്കരമായി. തതോ അതികോപൂർണസ്യ ചക്രിണോ വദനാത്തത നിശ്ചക്രാമ മഹത്തേജോ ബ്രഹ്മണാശങ്കരസ്യ ച. വളരെ കോപാകുലരായ വിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും പരമശിവൻ്റെയും മുഖങ്ങളിൽ നിന്ന് മഹത്തായ തേജസ് വിനിർഗമിച്ചു. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരത നിർഗതം സുമഹത്തേജ തച്ചൈക്യം സമഗച്ഛത. ഇന്ദ്രൻ തുടങ്ങി മറ്റുള്ള ദേവന്മാരുടെ ശരീരങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പ്രഭയുണ്ടാവുകയും ആ തേജസ് എല്ലാം കൂടി ഒന്നായി ചേരുകയും ചെയ്തു. അതീവ തേജസ കൂടം ജ്വലന്ധം ഇവ പർവതം ദദൃശുസ്തേ സുരാസ്തത്ര ജ്വാലാവ്യാപ്ത ദിഗന്ധരം. ജ്വലിക്കുന്ന പർവ്വതം പോലെ ജ്വാല കൊണ്ട് ദിഗന്ധം മുഴുവൻ നിറഞ്ഞ ആ തേജപുഞ്ചത്തെ ദേവന്മാർ കണ്ടു. അതുനം തത്ര തത്തേജ സർവദേവ ശരീരജം ഏകസ്തം തദപൂർണാരി വ്യാപ്ത ലോകത്രയം. എല്ലാ ദേവന്മാരുടെയും ശരീരത്തിൽ നിന്നും പുറത്തു വന്ന് ഒരുമിച്ചുകൂടിയ നിസ്തുലമായ ആ തേജസ് ശോഭ കൊണ്ട് മൂന്ന് ലോകങ്ങളും വ്യാപിച്ച ഒരു സ്ത്രീയായി തീർന്നു. യദഭൂച്ഛാംഭവം തേജസ്തേനാജായത തന്മുഖം യാമേന ചാഭവൻ കേശ ബാഹവോ വിഷ്ണു തേജസ്. പരമശിവന്റെ തേജസ് കൊണ്ട് ആ ദേവിയുടെ മുഖവും യമന്റെ തേജസ് കൊണ്ട് തലമുടിയും വിഷ്ണുവിന്റെ തേജസ് കൊണ്ട് കൈകളും ഉണ്ടായി. സൗമ്യേന തനയോരുക്മം മധ്യം ചൈന്ദ്രേണ ചാപവത് വരുണേന ചജംഘോരു നിദംബസ്തേജസ്സാഭുവ. ചന്ദ്രന്റെ തേജസ് കൊണ്ട് രണ്ട് സ്ഥാനങ്ങളും ഇന്ദ്രന്റെ തേജസ് കൊണ്ട് അരക്കിട്ടും വരുണന്റെ തേജസ് കൊണ്ട് തുടകളും കണങ്കാലുകളും ഭൂമിയുടെ തേജസ് കൊണ്ട് നിദംബവും ഉണ്ടായി. ബ്രഹ്മണസ്തേജസ്സ പാദവും തദങ്കുല്യോ അർക്ക തേജസ്സ വസൂനാം ച കരാം കുല്യ കൗബേരേണ ച നാസിക. ബ്രഹ്മാവിന്റെ തേജസ്സിൽ നിന്ന് പാദങ്ങളും സൂര്യന്റെ തേജസ്സിൽ നിന്ന് കാൽ വിരലുകളും വസുക്കളുടേതിൽ നിന്ന് കൈവിരലുകളും കുബേരന്റെ തേജസ്സിൽ നിന്ന് മൂക്കും ഉണ്ടായി. തസ്യാസ്തു ദന്ധ സംഭൂത പ്രാജാപത്യേന തേജസ്സ നയന ത്രിദയം യജ്ഞി തഥാ പാവക തേജസ്. പ്രജാപതികളുടെ തേജസ്സിൽ നിന്ന് ദേവിയുടെ ദന്തങ്ങളും അഗ്നിയുടെ തേജസ്സിൽ നിന്ന് ദേവിയുടെ മൂന്ന് കണ്ണുകളും ഉണ്ടായി. ഭ്രൂവൗച സഞ്ജയോസ്തേജ ശ്രവണാവനിലസ്യ ച അന്യേഷാം ചൈവ ദേവാനാം സംഭവസ്തേജസാം ശിവ. രണ്ട് സന്ധ്യകളുടെ തേജസ് രണ്ട് പുരികക്കൊടികളായും വായുവിന്റെ തേജസ് രണ്ട് ചെവികളായും മാറി. ഇപ്രകാരം എല്ലാ ദേവന്മാരുടെയും തേജസ്സുകളുടെ പരിണാമമായിരുന്നു ശിവയായ ആ ദേവി. തദ സമസ്ത ദേവാനാം തേജോരാശി സമുത്ഭവാം താം വിലോക്യമുദം പ്രാപുരമര മഹിഷാർദിത. ഇപ്രകാരം എല്ലാ ദേവന്മാരുടെയും
തേജോ രാശിയിൽ നിന്നും ഉത്ഭവിച്ച ആ ദേവിയെ കണ്ട് മഹിഷാസുരനാൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ദേവന്മാർ വളരെ സന്തോഷിച്ചു. ശൂലം ശൂലാദി നിഷ്കൃഷ്യ ദദൗ തസ്യൈ പിനാകതൃ ചക്രം ചദത്തവാൻ കൃഷ്ണ സമുപാഠ്യ സ്വചക്രത. പിനാകധാരിയായ ശിവൻ തന്റെ ശൂലത്തിൽ നിന്നൊരു ശൂലം ആകർഷിച്ചെടുത്ത് ദേവിക്ക് നൽകി. വിഷ്ണു തന്റെ സുദർശന ചക്രത്തിൽ നിന്നും ഒരു ചക്രം സൃഷ്ടിച്ചു നൽകി. ശംഖം ച വരുണ ശക്തിം ദദൗ തസ്യൈ ഹുതാശന മാരുതോ ദത്തവാംശ്ചാപം ബാണപൂർണേ തഥേശുധീ. വരുണൻ ശംഖും അഗ്നി വേലായുധവും ദേവിക്ക് നൽകി. വായു ഭഗവാൻ ഒരു വില്ലും ബാണങ്ങൾ നിറഞ്ഞ രണ്ടാവനാഴികളും നൽകി. വജ്രമിന്ദ്ര സമുത്പാഠ്യ കുലിശാദമരാധിപ ദദൗ തസ്യൈ സഹസ്രാക്ഷോ ഖണ്ഡമൈരാവതാദ് ഗജ. ദേവാധിപനും സഹസ്രാക്ഷനുമായ ദേവേന്ദ്രൻ സ്വന്തം വജ്രായുധത്തിൽ നിന്നൊരു വജ്രവും ഐരാവതം എന്ന ഗജത്തിൽ നിന്ന് മണിയും ആകർഷിച്ചെടുത്ത് ദേവിക്ക് നൽകി. കാലദണ്ഡാദ്യമോദണ്ഡം പാശം ചാംബുപതിർദദൗ പ്രജാപതിശ്ചാഷമാലാം ദദൗ ബ്രഹ്മാകമണ്ഡലും. യമൻ തന്റെ കാലദണ്ഡത്തിൽ നിന്ന് ദണ്ഡും വരുണൻ വരുണപാശവും നൽകി. പ്രജാപതിയായ ബ്രഹ്മാവ് അക്ഷമാലയും കമണ്ഡലവും നൽകി. സമസ്ത രോമകൂപേഷു നിജരശ്മീ ദിവാകര കാലശ്ച ദത്തവാൻ ഖഡ്ഗം തസ്യൈ ചർമ്മ ച നിർമ്മലം. സൂര്യദേവൻ ദേവിയുടെ എല്ലാ രോമകൂപങ്ങളിലും തന്റെ രശ്മികളെ കൊടുത്തു. കാലൻ വാളും നിർമ്മലമായ പരിചയും നൽകി. ക്ഷീരോദശ്ചാമലം ഹാരമജരേ ച തഥാംബരേ ചൂഡാമണിം തഥാ ദിവ്യം കുണ്ഡലേ കടകാനി ച അർദ്ധചന്ദ്രം തഥാ ശുഭ്രം കേയൂരാൻ സർവബാഹുഷു നൂപുരൗ വിമലൗ തദ്വത് ഗ്രൈവേയകമനുത്തമം അങ്കുലീയകരത്നാനി സമസ്ത സ്വാംഗുലിഷു ച വിശ്വകർമാ ദദൗ തസ്യൈ പരശും ചാതി നിർമ്മലം അസ്ത്രാണ്യാനേകരൂപാണി തദാഭേദ്യം ച ദംശനം അമ്ലാന പങ്കജാം മാലാം ശിരസ്യൂരസി ചാപരാം അദദാജ്വലദീസ്തസ്യൈ പങ്കജം ചാതിശോഭനം ഹിമവാൻ വാഹനം സിംഹം രത്നാനി വിവിധാനി ച. പാൽക്കടൽ മനോഹരമായ ഒരു ഹാരവും ജീർണിക്കാത്ത രണ്ട് വസ്ത്രങ്ങളും ദിവ്യമായ ഒരു ചൂടാമണിയും രണ്ട് കുണ്ഡലങ്ങളും വളകളും അർദ്ധചന്ദ്രാകൃതിയിലുള്ള ആഭരണവും എല്ലാ കൈകളിലും അണിയുവാൻ കേയൂരങ്ങളും തിളങ്ങുന്ന കാൽ ചിലമ്പുകളും കഴുത്തിലണിയുന്ന അതുല്യമായ ആഭരണവും എല്ലാ വിരലുകളിലും അണിയാൻ രത്നം പതിച്ച മോതിരങ്ങളും നൽകി. വിശ്വകർമാവ് വളരെ നിർമ്മലമായ ഒരു വെൺമഴുവും പലതരത്തിലുള്ള അസ്ത്രങ്ങളും അഭേദ്യമായ ഒരു കവചവും കൊടുത്തു. സമുദ്രം വാടാത്ത താമര കൊണ്ടുള്ള മാല തലയിൽ ധരിക്കാനും മറ്റൊന്ന് മാറിൽ ചാർത്താനും അതിമനോഹരമായ ഒരു ചെന്താമരപ്പൂവ് കയ്യിൽ ധരിക്കാനും നൽകി. ഹിമവാൻ ദേവിക്ക് വാഹനമായി ഒരു സിംഹത്തെയും പലതരത്തിലുള്ള രത്നങ്ങളെയും നൽകി. ദദാവശൂന്യം സുരയാപാനപാത്രം ധനാധിപ ശേഷശ്ച സർവനാഗേശോ മഹാമണി വിഭൂഷിതം നാഗഹാരം ദദൗ തസ്യൈ ധത്തേയ പൃഥിവീമിമാം അന്യൈരപി സുരൈർദേവീ ഭൂഷണൈരായുധൈസ്തഥാ. കുബേരൻ മദ്യമൊരിക്കലും ഒഴിയാത്ത ഒരു പാനപത്രം നൽകി. പൃഥ്വിയെ വഹിച്ചുകൊണ്ടിരിക്കുന്ന നാഗാധിപനായ ശേഷൻ പലവിധ രത്നങ്ങൾ പതിച്ച ഒരു നാഗഹാരം നൽകി. മറ്റുള്ള ദേവന്മാരും ദേവിക്ക് ആഭരണങ്ങളും ആയുധങ്ങളും സമ്മാനിച്ചു. സമ്മാനിത
ननादोचै साट्टहासं मूर्मो तस्या नादेन घोरेण കൃഷ്ണമാപൂരിതം. സമ്മാനിതയായ ദേവി അട്ടഹാസത്തോടുകൂടി പല പ്രാവശ്യം ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി. ദേവിയുടെ ഘോരശബ്ദം കൊണ്ട് ആകാശം മുഴുവനും നിറഞ്ഞു. അമായതാദി മഹതാ പ്രതിശബ്ദോ മഹാനഭൂത് ചുഷുഭൂ സകലാലോക സമുദ്രാശ്ച ചകമ്പീരേ. മഹത്തായ ശബ്ദത്തിന് അതിമഹത്തായ പ്രതിധ്വനി ഉണ്ടായി. ആ ശബ്ദം കൊണ്ട് എല്ലാ ലോകങ്ങളും എല്ലാ സമുദ്രങ്ങളും ഇളകി മറിഞ്ഞു. ചചാല വസുധാചേലു സകലാശ്ച മഹീധരം ജയേതി ദേവാശ്ച മുദാ താമൂചു സിംഹവാഹിനി. ഭൂമിയും എല്ലാ പർവ്വതങ്ങളും വിറകൊണ്ടു. അപ്പോൾ ദേവന്മാരെല്ലാം സിംഹവാഹിനിയായ ആ ദേവിക്ക് ജയഘോഷം നടത്തി. തുഷ്ടുവുമുനയശയീനാം ഭക്തി നമ്രാത്മമൂർത്തയ. എല്ലാ മുനിഗണങ്ങളും ഭക്തി കൊണ്ടു വണങ്ങിയ ശരീരത്തോടുകൂടി ദേവിയെ സ്തുതിച്ചു. ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യമമരാരയ സന്നദ്ധാഖില സൈന്യാസ്തി സമുത്തസ്തുരുദായുധ. ത്രൈലോക്യം മുഴുവനും ഇളകി മറിയുന്നത് കണ്ട് അസുരന്മാർ സജ്ജീകരിച്ച സൈന്യത്തോടുകൂടി ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ച് യുദ്ധത്തിനായി പുറപ്പെട്ടു. ആ കിമേതതിഥി ക്രോധാധാഭാഷ്യ മഹിഷാസുര അഭ്യഥാവതതം ശബ്ദമശേഷൈരസുരൈർ പ്രത. എന്താണിത് എന്ന് കോപത്തിൽ വിളിച്ചുകൊണ്ട് മഹിഷാസുരൻ എല്ലാ അസുരന്മാരാലും പരിവൃതനായി ആ ശബ്ദം വന്ന ദിക്കിലേക്ക് ഓടി. സദദർശ തതോ ദേവി വ്യാപ്ത ലോകത്രയാം ദുഷ പാദാക്രാന്ത്യാനത ഭുവം കിരീടോല്ലിഖിതാംബരാം ശോഭിതാശേഷ പാതാളാം ധനുർജ്യാനി സ്വനേന താം തിശോ ഭുജസഹസ്രേണ സമന്താത് വ്യാപ്യ സംസ്ഥിതാം. സ്വന്തം ശോഭ കൊണ്ട് മൂന്ന് ലോകവും വ്യാപിച്ചവളും പാദം കൊണ്ട് ഭൂമിയെ അമർത്തി ചവിട്ടിയവളും ആകാശ ചുംഭിയായ കിരീടത്തോടുകൂടിയവളും വില്ലിൻ്റെ ഞാൻ ശബ്ദം കൊണ്ട് പാതാളം മുഴുക്കെ ഇളക്കിയവളും ഭുജസഹസ്രം കൊണ്ട് ദിക്കുകളെല്ലാം വ്യാപിച്ചവളുമായ ആ ദേവിയെ മഹിഷാസുരൻ കണ്ടു. യുദ്ധം തയാസുരദ്വിഷാം ശസ്ത്രാസ്ത്രൈർ ബഹുധാ മുക്തൈറാദീപിത ദിഗന്ധരം. അനന്തരം ദേവിയും അസുരന്മാരും തമ്മിൽ പല വിധത്തിലുള്ള ശസ്ത്രാസ്ത്രങ്ങൾ പ്രയോഗിച്ച് ദിക്കുകളെല്ലാം പ്രകാശിക്കും വിധം യുദ്ധം തുടങ്ങി. മഹിഷാസുരസേനാനി ചിക്ഷുരാഖ്യോ മഹാസുര യുധേ ചാമരശ്ചാന്യശ്ചതുരാംഗബലാൻവിത. മഹിഷാസുരന്റെ സേനാനിയായ ചിക്ഷുരൻ എന്നു പേരുള്ള മഹാസുരനും ചതുരംഗസേനയോടും മറ്റ് അസുരന്മാരോടും കൂടി ചാമരനും യുദ്ധം ചെയ്തു. രഥാമയുധൈഷഡ്ഭി ഉദഗ്രാഖ്യോ മഹാസുര അയുധ്യതായൂതാനാം ച സഹസ്രേണ മഹാഹനോ. ആറ് ആയുധം അതായത് 60,000 രഥങ്ങളുമായി ഉദഗ്രൻ എന്ന മഹാസുരനും 1,000 ആയുധം 1,00,000 രഥങ്ങളുമായി വന്ന് മഹാഹനു എന്ന മഹാസുരനും യുദ്ധം ചെയ്തു. പഞ്ചാശദ്ഭിശ്ച നിയൂതൈരസീലോ മാ മഹാസുര അയുധാനാം ശതൈ ഷഡ്ഭീർ ബാഷ്കലോ യുധേരണേ. അസിലോമ എന്ന മഹാസുരൻ 50 നിയുതം അതായത് 5,00,000 പടയോടുകൂടി വന്നും ബാഷ്കലൻ 600 ആയുധം 60,00,000 പടയോടുകൂടി വന്നും യുദ്ധം ചെയ്തു. ഗജവാജി സഹ ശൗഖൈർ അനേകൈ പരിവാരിത
प्रतो रथानां कोट्या च युद्धे तस्मिन् युच्यताम्। പരിവാരിതൻ എന്ന അസുരൻ അനേകായിരം ആന കുതിര എന്നിവയോടും ഒരു കോടി രഥങ്ങളോടും കൂടി ആ യുദ്ധത്തിൽ പങ്കെടുത്തു। ബിഡാലാഖ്യോ യുതാനാം ച പഞ്ചാശത്ഭിരഥായുധൈ യുയുധേ സംയുഗേ തത്ര രഥാനാം പരിവാരിത। ബിഡാലൻ എന്ന അസുരനും 500 കോടി രഥങ്ങളുമായി ആ യുദ്ധത്തിൽ പങ്കെടുത്തു। അന്യേച തത്രായുതശോ രഥനാഗഹയൈർവൃത യുയുധോ സംയുഗേ ദേവ്യാ സഹ തത്ര മഹാസുരം। വേറെയും അനേകം മഹാസുരന്മാർ 10,000 കണക്കിന് രഥം ആന കുതിര ഇവകളോടുകൂടി ദേവിയോട് യുദ്ധം ചെയ്തു। കോടി കോടി സഹസ്രൈസ്തു രഥാനാം ദന്ദിനാം തഥാ ഹയാനാം ച വൃതോ യുദ്ധേ തത്രാ ഭൂം മഹിഷാസുരാം। മഹിഷാസുരനും അനേകം കോടി രഥങ്ങളും ആനകളും കുതിരകളുമായി യുദ്ധഭൂമിയിൽ സന്നിഹിതനായിരുന്നു। തോമരൈർബിന്ദി പാലൈശ്ച ശക്തിഭിർമുസലൈസ്തഥാ യുധൂ സംയുഗേ ദേവ്യാ ഖഡ്ഗൈ പരശു പട്ടിശൈ। അസുരന്മാർ തോമരം, കവണ, വേൽ, ഇരുമ്പുലക്ക, വാൾ, മഴു, പട്ടിശം എന്നീ ആയുധങ്ങൾ കൊണ്ട് ദേവിയോട് യുദ്ധം ചെയ്തു। കേചിച്ചിക്ഷിപൂശക്തി കേചിത് പാശാംസ്തഥാ പരേ ദേവീം ഖഡ്ഗപ്രഹാരൈസ്തു തേ താം ഹന്തും പ്രചക്രമോ। ചില അസുരന്മാർ വേലെറിഞ്ഞും ചിലർ പാശം പ്രയോഗിച്ചും മറ്റു ചിലർ വാളുകൊണ്ട് വെട്ടിയും ദേവിയെ കൊല്ലാൻ ശ്രമിച്ചു। സാപി ദേവി തദസ്ഥാനി ശസ്ത്രാണ്യസ്ത്രാണി ചണ്ഡിക ലീലയൈവ പ്രതിച്ഛേദ നിജശസ്ത്രാസ്ത്രവർഷിണി। ദേവിയും അസുരന്മാരയച്ച ശസ്ത്രങ്ങളെയും അസ്ത്രങ്ങളെയും സ്വന്തം ശസ്ത്രാസ്ത്രങ്ങൾ വർഷിച്ച് ഒരു ലീല പോലെ മുറിച്ചു। അനായസ്താനനാ ദേവി സ്തൂയമാനാസുരർഷിഭി മുചോചാസുരദേഹേഷു ശസ്ത്രാണ്യസ്ത്രാണി ചേശ്വരീ। ദേവന്മാരാലും ഋഷിമാരാലും സ്തുതിക്കപ്പെട്ട ദേവി മുഖത്തിനൊട്ടും വാട്ടമില്ലാതെ അസുരന്മാരുടെ നേർക്ക് അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും വർഷിച്ചു। സോപി ക്രുദ്ധോ ദുദസ്സടോ ദേവ്യാ വാഹന കേസരീ ചചാരാസുര സൈന്യേഷു വനേഷ്വിവ ഉദാശന। ദേവിയുടെ വാഹനമായ സിംഹവും ക്രുദ്ധനായി സടകൾ കുടഞ്ഞുകൊണ്ട് കാട്ടിൽ തീയെന്ന പോലെ അസുര സൈന്യത്തിൽ എങ്ങും സഞ്ചരിച്ചു। നിശ്വാസാൻ മുമുചേയാംശ്ച യുദ്ധ്യമാനാരണേ അംബിക തയേവ സദ്യ സംഭൂത ഗണാശദ സഹസ്രശം। യുദ്ധം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദേവി പുറപ്പെടുവിച്ച നിശ്വാസങ്ങളിൽ നിന്ന് 1,000കണക്കിന് ഭൂതഗണങ്ങൾ ഉത്ഭവിച്ചു। യുയുധുസ്തേ പരശുഭിർ ഭിന്ദി പാലാസി പട്ടിശൈ നാശയന്തോ അസുരഗണാൻ ദേവീ ശക്തൂപബ്രംഹിത। ആ ഭൂതഗണങ്ങളും ദേവിയുടെ പ്രഭ കൊണ്ട് കൂടുതൽ ബലം വന്നവരായി അസുരന്മാരോട് കോടാലി, കവണ, വാൾ, പട്ടിശം എന്നീ ആയുധങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്ത് അവരെ നശിപ്പിച്ചു। മഹോത്സവേ ആ ഭൂതഗണങ്ങളിൽ ചിലർ ഭേരികൂട്ടുകയും മറ്റു ചിലർ ശംഖുമുഴക്കുകയും വേറെ ചിലർ മൃദംഗം വായിക്കുകയും ചെയ്ത് അതിനെ ഉത്സവമാക്കി മാറ്റി। തതോ ദേവി ത്രിശൂലേന ഗദയാ ശക്തി വൃഷ്ടിഭീ ഖഡ്ഗാദിഭിശ്ച ശതശോ നിജഘാന മഹാസുരാൻ।
ദേവി തൃശൂലം കൊണ്ടും ഗദ കൊണ്ടും വേലികളുടെ വർഷം കൊണ്ടും വാൾ കൊണ്ടും നൂറുകണക്കിന് അസുരന്മാരെ കൊന്നൊടുക്കി. പാതയാമാസ ചൈവാൻ ഞാൻ ഗണ്ഡാസ്വര വിമോഹിതാൻ അസുരാൻ ഭുവി പാശേന ബധ്വാചാന്യാനകർഷയത്. ചിലരെ മണിയുടെ ഖണ്ഡാനാദം കൊണ്ട് മോഹിപ്പിക്കുകയും മറ്റു ചിലരെ വരുണ പാശം കൊണ്ട് കെട്ടിവലിച്ചിഴയ്ക്കുകയും ചെയ്തു. കേജിദ്വിധാകൃതാസ്തീഷ്ണൈ ഖഡ്ഗപാദൈസ്തഥാ പരേ വിപോഥിതാ നിപാതേന ഗദയാ ഭുവി ശരതേ. ചിലരെ മൂർച്ചയുള്ള വാളുകൊണ്ട് രണ്ടായി വെട്ടിമുറിച്ചു, മറ്റു ചിലർ ഗദ കൊണ്ട് ചതക്കപ്പെട്ട് നിലത്തു വീണു. ദ്രുതിരം മുസലേന ഭൂമൗലേന ഭക്ഷസീ. ചിലർ ഇരുമ്പുലക്ക കൊണ്ട് അടികൊണ്ട് രക്തം ശർദ്ദിച്ചു, മറ്റു ചിലർ ശൂലം നെഞ്ചിൽ തറച്ച് ഭൂമിയിൽ വീണു. നിരാകൃതാശരൗഘേണ യുദ്ധഭൂമിയിൽ ചില സേനാ നായകന്മാരായ അസുരന്മാർ ദേഹം മുഴുവൻ അമ്പുകൊണ്ട് ആകൃതി നഷ്ടപ്പെട്ടവരായി പ്രാണൻ വെടിഞ്ഞു. ശിരാംസി പേദുരന്യേഷാമന്യേ മധ്യേ വിദാരിത. ചിലരുടെ കൈകൾ മുറിഞ്ഞു, ചിലരുടെ കഴുത്ത് മുറിഞ്ഞു, ചിലരുടെ തല താഴെ വീണു, മറ്റു ചിലർ നെടുകെ കീറപ്പെട്ടു. വിച്ഛിന്ന ജംഘാസ്ത്വപരേ പേദുരുർവ്യാം മഹാസുരാം ഏകബാഹ്വാക്ഷിചരണാ കേജിദ്ദേവ്യാദ്വിതാകൃതം. ചിലരുടെ കണങ്കാലുകൾ മുറിക്കപ്പെട്ട് താഴെ വീണു, ചിലരുടെ ഒരു കണ്ണും ഒരു കൈയും ഒരു കാലും ബാക്കിയാക്കി രണ്ടായി മുറിച്ചു. ചിന്നേ പിചാന്യേ ശിരസി പതിതാ പുനരുദ്ധിത കബന്ധ യുയൂദുർദേവ്യ ഗ്രഹീത പരമായുധം. വേറെ ചിലർ തലയേറ്റ് താഴെ വീണിട്ടും വീണ്ടും എഴുന്നേറ്റ് ശ്രേഷ്ഠങ്ങളായ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് കബന്ധരൂപികളായി ദേവിയോട് പടവെട്ടി. ആ യുദ്ധത്തിൽ മറ്റു ചില അസുരന്മാർ വാദ്യങ്ങളുടെ താളക്രമത്തിൽ നൃത്തമാടി തലയറ്റുപോയ കബന്ധങ്ങൾ വാൾ വേൽ ഇരുതല വാൾ എന്നിവ പിടിച്ചുകൊണ്ട് പടവെട്ടി. തിഷ്ടതിഷ്ടേതി ഭാഷന്തോ ദേവി മന്യേ മഹാസുരം. മറ്റു ചില അസുരന്മാർ ദേവിയോട് നില്ല് നില്ല് എന്ന് പറഞ്ഞുകൊണ്ട് പോരാടി. പതിതൈ രഥനാഗാശ്വൈർ അസുരൈശ്ച വസുന്ധര അഗമ്യ സാ ഭവത്തത്ര യത്ര ഭൂൽസ മഹാരണ. ആ യുദ്ധക്കളം വീണുകിടക്കുന്ന രഥം, ആന, കുതിരകൾ, അസുരന്മാർ ഇവകളെ കൊണ്ട് നിറഞ്ഞത് കാരണം അഗമ്യമായി തീർന്നു. അസുര സൈന്യത്തിന്റെ മധ്യത്തിൽ ക്ഷണത്തിൽ അസുരന്മാരുടെയും ആനകളുടെയും കുതിരകളുടെയും രക്തപ്രവാഹം നദികളായി ഒഴുകുവാൻ തുടങ്ങി. ക്ഷണേന തൻ മഹാസൈന്യമസുരാണാം തഥാംബിക നിന്യേക്ഷയം യഥാ വന്നിസ്ത്രണ ദാരുമഹാചയം. ദേവി അസുരന്മാരുടെ മഹാസൈന്യത്തെ അഗ്നി പുൽമേടിനെയും കാടിനെയും എന്ന പോലെ നൊടിയിടയിൽ ഇല്ലാതാക്കി. സച്ച സിംഹോ മഹാനാദമുൽസൃജൻ ദ്രുതകേസരം ശരീരേഭ്യോമരാരീണാം അസൂനിവ വിചിന്വതീ. ദേവിയുടെ വാഹനമായ സിംഹവും ഗർജിച്ചുകൊണ്ടും സടകൾ കുടഞ്ഞുകൊണ്ടും അസുരന്മാരുടെ ശരീരങ്ങളിൽ നിന്ന് പ്രാണങ്ങൾ അന്വേഷിക്കുന്നവനെ പോലെ കാണപ്പെട്ടു. ദേവ്യാഗണൈശ്ച തൈസ്തത്ര കൃതം യുദ്ധം തഥാസുരൈ യഥൈഷാം തുഷ്ടുദേവാ
പുഷ്പവൃഷ്ടി മുചോ ദേവീം. ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്ത് ദേവിയെ സ്തുതിക്കത്തക്ക വിധം ദേവിയുടെ ഗണങ്ങളും ആ അസുരന്മാരോട് യുദ്ധം ചെയ്തു. ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികെ മൻവന്തരെ ദേവി മഹാത്മ്യെ ദ്വിതീയ. ഓം ശാന്തി ശാന്തി ശാന്തി.